ಹರಿಶ್ರೀ ಗಣಪತಯೇ ನಮಃ. ಅವಿಘ್ನವಸ್ತು. ಯುದ್ಧಕಾಂಡ, ರಾಮರಾವಣ ಯುದ್ಧ. ಇತ್ತಂ ಪರಂಜು ಯುದ್ಧತ್ತಿನೊರುಂ ಬೆಟ್ಟು ಬದ್ಧ ಮೋದಂ ಪುರಪೆಟ್ಟಿದು ರಾವಣನ್ ಮೂಲಬಲಾದಿಗಳ ಸಂಗರತ್ತಿನು ತಲ್ಕಾಲೇ ಪುರಪೆಟ್ಟು ವನ್ನಿದು ಭೂತಲೇ. ಲಂಗಾಧಿಪನು ಸಹಾಯಮಾಯಿ ವೇಗೇನ ಸಂಖ್ಯಮಿಲ್ಲಾದೆ ಚದುರಂಗ ಸೇನೆಯೂ ಪತ್ತು ಪಡನಾಯಕನ್ಮಾರು ಮುನ್ನಿಚ್ಚು ಪತ್ತುಗಳುಪ್ಪನೆ ಕೂಪಿ ಪುರಪ್ಪೆಟ್ಟಾನ್. ವಾರಿಧಿ ಪೋಲೆ ಪರನ್ನು ವರುನ್ನದುಂ ಮಾರುದಿ ಮುಂಬಾಂ ಕಪಿಗ ಗಂಡೆತ್ರಯುಂ ಭೀದಿ ಮುಳುತ್ತು ವಾಂಗೀಡುನ್ನದು ಗಂಡು ನೀತಿಮಾನಾಗಿಯ ರಾಮನುಂ ಚೊಲ್ಲಿನಾನ್. ವಾನರ ವೀರರೇ ನಿಂಗಳಿವರೋಡು ಮಾನಂ ನಡಿಚ್ಚು ಚೆನ್ನೈ ಕರುದಾರುಮೇ ಜ್ಞಾನಿವರೋಡು ಪೋರ್ ಜೈದೊಡು ಕೀಡುವಾನ್ ಆನಂದ ಮುಳ್ಕೊಂಡು ಕಂಡುಗೊಳ್ಗೇವರುಂ. ಎನ್ನರುಳ್ ಚೇದು ನಿಶಾಚರ ಸೇನೈ ಚೆನ್ನು ಜಾಡಿಡಿನಾನ್. ಏಕನಾಮೀಶ್ವರನ್ ಚಾಪ ಬಾಣಂಗಳುಂ ಕೈಕೊಂಡು ರಾಘವನ್ ಕೋಪೇನ ಬಾಣಜಾಲಂಗ ತೂಗಿಡಿನಾನ್. ಎತ್ರ ನಿಶಾಚರರುಂಡು ವನ್ನೆತ್ತದಿಂಗತ್ರ ರಾಮನ್ಮಾರು ಮುಂಡೆನ್ನದು ಪೋಲೆ ರಾಮಮಯಮಾಯ್ ಚಮಂಜಿದು ಸಂಗ್ರಾಮ ಭೂಮಿಯುಂ ಎಂದೊರು ವೈಭವಮನ್ನೇರಂ. ಎನ್ನೋಡು ತನ್ನೇ ಪುರುನ್ನಿದು ರಾಘವನ್ ಎನ್ನು ತೋನ್ನೀರಜನೀಚರರ್ಕೊಕ್ಕವೆ ದ್ವಾದಶ ನಾಳಿಗ ನೇರಂ ಒರು ಪೋಲೆಯಾದು ಧಾನಾವಲಿಯೋಡು ರಘೂತ್ತಮನ್ ಅಸ್ತ್ರಂ ವರಿಷಿಚ್ಚ ನೇರಮಾರ್ಕುಂ ತತ್ರ ಚಿತ್ತೇ ತಿರಿಚ್ಚರಿಯಾಯದಿಲ್ಲೇದು ಮೇ. ವಾಸರ ರಾತ್ರಿ ನಿಶಾಚರ ವಾನರ ಮೇದಿ ನಿವಾರಿಧಿ ಶೈಲವನಂಗಳು ಭೇದವಿಲ್ಲಾದೆ ಶರಂಗ ನಿರಂಜಿದು ಮೇದುರನ್ಮಾರಾಯ ರಾಕ್ಷಸ ವೀರರುಂ ಆನೆಯುಂ ತೇರುಂ ಕುದಿರೆಯುಂ ಕಾಲಾಳುಂ ವೀಣು ಮರಿಚ್ಚು ನಿರಂಜಿದು ಪೋರ್ಕಳಂ ಕಾಳಿಯುಂ ಕೂಳಿಗಳುಂ ಕಬಂಧಂಗಳುಂ ಕಾಳನಿಶೀಧಿನಿಯುಂ ಪಿಶಾಚಂಗಳುಂ ನಾಯುಂ ನರಿಯುಂ ಕಳುಗುಗ ಕಾಗಂಗ ಪೇಯುಂ ಪೆರುತ್ತು ಭಯಂಕರಮಾಂ ವಣ್ಣಂ ರಾಮಚಾಪತ್ತಿ ಮಣಿತನ್ನಿ ಮನಿನಾದವುಂ ವ್ಯೋಮ ಮಾರ್ಗೇ ತುಡರೆ ತುಡರೆ ಕೆಟ್ಟು ದೇವಗಂಧರ್ವ ಯಕ್ಷಾಪ್ಸರೋ ವೃಂದವುಂ ದೇವ ಮುನೀಂದ್ರನುಂ ನಾರದನುಂ ತದ ರಾಘವನ್ ತನ್ನೆ ಸ್ತುತಿಚ್ಚು ತುಡಂಗಿನಾನ್. ಆಕಾಶ ಜಾರಿಗಳಾನಂದಪೂರ್ವಕಂ ದ್ವಾದಶ ನಾಳಿಗೊಂಡು ನಿಶಾಚರ ಮೇದಿನಿ ತನ್ನಿ ವೀಣೀಡಿನಾರೊಕ್ಕವೇ. ಮೇಘತ್ತಿನುಳ್ಳಿ ನಿನ್ನರ್ಕ ಬಿಂಬಂ ಪೋಲೆ ರಾಘವ ತನ್ನೆಯುಂ ಕಾಣಾಯಿದನ್ನೇರಂ. ಲಕ್ಷ್ಮಣನ್ ತಾನುಂ ವಿಭೀಷಣನ್ ಪುನರರ್ಕದನಯನುಂ ಮಾರುತಪುತ್ರನುಂ ಮತ್ತುಳ್ಳ ವಾನರ ವೀರರುಂ ವಂದಿಚ್ಚು ಚುಟ್ಟುಂ ನಿರಂಜಿದು ರಾಘವನನ್ನೇರಂ. ಮರ್ಕಡನಾಯಕನ್ಮಾರೋಡರು ಚೆಯ್ದು ಇಕ್ಕಣಕ್ಕೆ ಯುದ್ಧಮಾಶು ಜೈದೀಡುವಾ ನಾರಾಯಣನುಂ ಪರಮೇಶನು ಮುಳಿಞ್ಞಾರುಮಿಲ್ಲೆನ್ನು ಕೇಳ್ಪುಂಡು ಜಾನ್ ಮುನ್ನಮೇ. ರಾಕ್ಷಸ ರಾಜ್ಯಂ ಮುಳುವನದು ನೇರಂ ರಾಕ್ಷಸ ಸ್ತ್ರೀಗ ಮುರವಿಳಿಗೂಟಿನಾರ್. ತಾತ ಸಹೋದರ ನಂದನಾವಲ್ಲಭ ನಾಥ ನಮು ಕವಲಂಬನಮಾರಯ್ಯೋ. ವೃದ್ಧಯಾಯೇಟಂ ವಿರೂಪಯಾಯುಳ್ಳೊರು ನಕ್ತಂಜರಾಧಿಪ ಸೋದರಿ ರಾಮನೇ ಶ್ರದ್ಧಿಚ್ಚದು ಕಾರಣಂ ಆವರ್ತಿದೊಕ್ಕವೇ. ವರ್ಧಿಚ್ಚು ವನ್ನಿದು ಮಟ್ಟಿಲ್ಲ ಕಾರಣಂ ಶೂರ್ಪಣೇಘಕ್ಕೆಂದು ಕುಟ್ಟಮದಿ ಪರಂ ಪೆರುಮಾಳಲ್ಲಯೋ ದಶಗಂಧರನ್. ಜಾನಗಿಯೇ ಕೊದಿಚ್ಚಾಶು ಕುಲಂ ಮುಡಿಚ್ಚಾನ್ ಒರು ಮೂಢನ್ ಮಹಾಪಾಪಿ ರಾವಣನ್. ಅರ್ಧ ಪ್ರಹಾರ ಮಾತ್ರೇಣ ಘರಾದಿಯೇ ಯುದ್ಧೇ ವಧಿಚ್ಚದು ವೃತ್ರಾರಿಪುತ್ರನೇ ಮೃತ್ಯುವರುತ್ತಿ ವಾಳಿಚ್ಚು ಸುಗ್ರೀವನೇ. ಸತ್ವರಂ ವಾನರನ್ಮಾರೇ ಅಯಚ್ಚದು ಮಾರುತಿ ವನ್ನಿವಿಡೆ ಚೆಯ್ದ ಕರ್ಮವುಂ ವಾರಿಧಿಯಿ ಚಿರಗೆಟ್ಟಿ ಕಡನ್ನದು ಕಂಡಿರಿಕೆ ನನ್ನು ತೋನುನ್ನದೆತ್ರಯುಂ
ഉണ്ടോ വിചാരം ആപത്തിങ്കലുണ്ടാവും. സിദ്ധമല്ലായെങ്കിൽ വിഭീഷണൻ ചൊല്ലിനാൻ, മത്തനായെന്നതും ധിക്കരിച്ചിടിനാൻ. ഉത്തമൻ നല്ല വിവേകി വിഭീഷണൻ, സത്യവ്രതൻ മേലിൽ നന്നായി വരുമവൻ. നീചനിവൻ കുലമൊക്കെ മുടിപ്പതിനാചരിച്ചാനിതു തൻ മരണത്തിനും. നല്ല സുതന്മാരെയും തമ്പിമാരെയും കൊല്ലിച്ചു, മറ്റുള്ള മാതൃജനത്തെയും എല്ലാം അനുഭവിച്ചിടുവാൻ. പണ്ടുതാൻ വല്ലായ്മ ചെയ്തതുമെല്ലാം മറന്നിതും. ബ്രഹ്മസ്വമായതും ദേവസ്വമായതും നിർമര്യാദ മടക്കിനാനേറ്റവും. നാട്ടിലിരിക്കും പ്രജകളെ പീഡിച്ചു കാട്ടിലാക്കി ചമച്ചിടിനാൻ കശ്മലൻ. അർത്ഥമന്യായേന നിത്യമാർജിക്കയും, മിത്രജനത്തെ വെറുത്തു ചമയ്ക്കയും, ബ്രാഹ്മണരെ കൊല ചെയ്യുകയും, മറ്റുള്ള ധാർമ്മികന്മാർ മുതലൊക്കെ അടയ്ക്കയും. പാരം ഗുരുജനദോഷവുമുണ്ടിവനാരോടുമില്ല കൃപയുമൊരിക്കലും. ഇമ്മഹാപാപി ചെയ്തോരു കർമ്മത്തിനാൽ നമ്മയും ദുഃഖിക്കുമാറാക്കിനാൻ ഇവൻ. ഇത്തം പുരസ്ത്രീജനത്തിൻ വിലാപങ്ങൾ നക്തഞ്ചരാധിപൻ കേട്ടു ദുഃഖാർത്തനായി. ശത്രുക്കളെ കൊന്നൊടുക്കുവാനിന്നിനി യുദ്ധത്തിനാശു പുറപ്പെടുകെങ്കിൽ നാം എന്നതു കേട്ടു വിരൂപാക്ഷനും അതിൻ മുന്നേ മഹോദരനും മഹാപാർശ്വനും. ഉത്തരഗോപുരത്തൂടെ പുറപ്പെട്ടു ശസ്ത്രങ്ങൾ തൂകിത്തുടങ്ങിനാരേവരും. ദുർനിമിത്തങ്ങൾ ഉണ്ടായത് അനാദരിച്ചുന്നതനായ നിശാചരനായകൻ ഗോപുരവാതിൽ പുറപ്പെട്ടു നിന്നിതു ചാപലമെന്നിയെ വാനരവീരരും. രാക്ഷസരോടെതിർത്താരതു കണ്ടേറ്റ മൂക്കോടടുത്തു നിശാചരവീരരും. സുഗ്രീവനും വിരൂപാക്ഷനും തങ്ങളിൽ ഉഗ്രമാം വണ്ണം പൊരുതാരതു നേരം. വാഹനമാകിയ വാരണവീരനെ സാഹസം കൈക്കൊണ്ടു വാനരരാജനും കൊന്നതു കണ്ടു വിരൂപവിലോചനൻ ചൊന്നിതു. വാളും പരിചയും കൈക്കൊണ്ടു കുന്നുകൊണ്ടെന്നറിഞ്ഞാൻ കപിരാജനും. നന്നായിതെന്നു വിരൂപാക്ഷനുവധ വെട്ടിനാൻ വാനരനായക വക്ഷസി. പുഷ്ടകോപത്തോടു മർക്കടരാജനും നെറ്റിമേലൊന്നടിച്ചാൻ, അതുകൊണ്ടവൻ തെറ്റെന്നു കാലപുരം ബുക്കുമേവിനാൻ. തേരിലേറിക്കൊണ്ടടുത്താൻ മഹോദരൻ തേരും തകർത്തു സുഗ്രീവനെയും മൃത്യുപുരത്തിനയച്ചതു കണ്ടതിക്രുദ്ധനായി വന്നടുത്താൻ മഹാപാർശ്വനും. അംഗദൻ കൊന്നവനെയുമന്നേരം പൊന്നും മിഴികളോടാശരധീശനും. പോർമദത്തോടും അടുത്തു കവികളെ താമസാസ്ത്രം കൊണ്ടു വീഴ്ത്തിനാൻ ഊഴിയിൽ. രാമനും ഐന്ദ്രാസ്ത്രമേതു തടുത്തിതു താമസാസ്ത്രത്തെയും. അപ്പോൾ ദശാനനൻ ആസുരമസ്ത്രമേതാൻ അതു വന്നളവാതുരന്മാരായിതാശുഗപികളും. വാരണസൂകര കുക്കുട ക്രോഷ്ടുക സാരമേയോരക സൈരിഭ വായസവാനരസിംഹരുരു മൃഗ കാകൃദ്രാനനമായി വരുമാസുരാസ്ത്രാത്മകം. മുൽഗരപട്ടസശക്തി പരശ്വധ ഖഡ്ഗശൂലപ്രാസ ബാണായുധങ്ങളും രൂക്ഷമായി വന്നു പരന്നതു കണ്ടളവാഗ്നേയമസ്ത്രമേതാൻ മനുവീരനും. ചെങ്കനൽ കൊള്ളികൾ മിന്നൽ നക്ഷത്രങ്ങൾ തിങ്കളും ആദിത്യനഗ്നിയെന്നിത്തരം ജ്യോതിർമയങ്ങളായി ചെന്നു നിറഞ്ഞളവാസുരമസ്ത്രവും പോയി മറഞ്ഞു ബലാൽ. അപ്പോൾ മയൻ കൊടുത്തോരു ദിവ്യാസ്ത്രം അൽപേതരായുധം കാണായിതന്തികെ. ഗാന്ധർവമസ്ത്രം പ്രയോഗിച്ചതിനെയും ശാന്തമാക്കിയിടിനാൻ മാനവവീരനും. സൗര്യാസ്ത്രമേതു ദശാനനന്നേരം ധൈര്യേണ രാഘവൻ പ്രത്യസ്ത്രമെയ്തതും. ഖണ്ഡിച്ച നേരം ആഖണ്ഡവൈരിയും ചണ്ഡകരാംശുസമങ്ങളാം
ബാണങ്ങൾ പത്തുകൊണ്ടെയ്തു മർമ്മങ്ങൾ ഭേദിച്ചളവ് ഉത്തമ പുരുഷനാകിയ രാഘവൻ നൂറു ശരങ്ങളെയ്താൻ അതുകൊണ്ടുടൽ കീറി മുറിഞ്ഞിതു നക്തഞ്ചരേന്ദ്രനും ലക്ഷ്മണനേഴു ശരങ്ങളാൽ ഊക്കോടു തൽക്ഷണേ കേതു ഖണ്ഡിച്ചു വീഴ്ത്തിയിടിനാൻ അഞ്ചു ശരമെയ്തു സൂതനെയും കൊന്നു ചഞ്ചലഹീനം മുറിച്ചിതു ചാപവും അശ്വങ്ങളെ ഗതകൊണ്ടു വിഭീഷണൻ തച്ചുകൊന്നാനതു നേരം ദശാനനൻ ഭൂതലെ ചാടി വീണാശു വേൽകൊണ്ടതി ക്രോധാൽ വിഭീഷണനെ പ്രയോഗിച്ചിതു ബാണങ്ങൾ മൂന്നുകൊണ്ടെയ്തു മുറിച്ചിതു വീണിതു മൂന്നു നുറുങ്ങി മഹീതലെ അപ്പോൾ വിഭീഷണനെ കൊല്ലുമാരവൻ കൽപ്പിച്ചു മുന്നം മയൻ കൊടുത്തോരു വേൽ കൈകൊണ്ടു ചാട്ടുവാനോങ്ങിയ നേരത്തു ലക്ഷ്മണൻ മുൽപ്പൊക്കു ബാണങ്ങളെയ്തെയ്തു നത്തഞ്ചരാധിപൻ തന്നുടലൊക്കവേ രക്തമണിഞ്ഞു മുറിഞ്ഞു വലിഞ്ഞുടൻ നിൽക്കും ദശാനനൻ കോപിച്ചു ചൊല്ലിനാൻ ലക്ഷ്മണൻ തന്നോടും നന്നു നീയത്രയും രക്ഷിച്ചവാറു വിഭീഷണനെ തഥാ രക്ഷിക്കിൽ നന്നു നിന്നെന്നെ പുനരെന്നുടെ ശക്തി വരുന്നതു കണ്ടാലും ഇന്നൊരു ശക്തനാകിൽ ഭവാൻ ഖണ്ഡിക്കവേലിതും എന്നു പറഞ്ഞു വേഗേന ചാട്ടിയിടിനാൻ ചെന്നു തറച്ചിതു മാറത്തു ശക്തിയും അസ്ത്രങ്ങൾ കൊണ്ടു തടുക്കരുതാഞ്ഞുടൻ വിത്രസ്തനായി തത്ര വീണു കുമാരനും വേൽ കൊണ്ടു ലക്ഷ്മണൻ വീണതു കണ്ടുള്ളിൽ മാൽ കൊണ്ടു രാമനും നിന്നു വിഷണ്ണനായി ശക്തി പറിപ്പതിനാർക്കും കപികൾക്കു ശക്തി പോരാഞ്ഞു രഘുകുലനായകൻ തൃക്കൈകൾ കൊണ്ടു പിടിച്ചു പറിച്ചുടൻ ഉൾക്കോപമോടു മുറിച്ചെറിഞ്ഞിടിനാൻ മിത്രതനയ സുഷേണ ജഗൽപ്രാണപുത്രാദികളോടരുൾ ചെയ്തിതാതരാൽ ലക്ഷ്മണൻ തന്നുടെ ചുറ്റുമിരുന്നിനി രക്ഷിച്ചുകൊൾവിൻ വിഷാദിക്കരുതേതും ദുഃഖസമയമല്ലിപ്പോൾ ഉഴറ്റോടു രക്ഷോവരനെ വധിക്കുന്നതുണ്ടു ഞാൻ കല്യാണ ഉൾക്കൊണ്ടു കണ്ടുകൊൾവിൻ നിങ്ങൾ എല്ലാവരുമെന്നു മത്കര കൗശലം ശക്രാത്മജനെ വധിച്ചതും വേഗത്തിൽ അർക്കാത്മജാതികളോട് ഒരുമിച്ചു വാരിധിയിൽ ചിറകെട്ടിക്കടന്നതും പോരിൽ നിശാചരന്മാരെ വധിച്ചതും രാവണ നിഗ്രഹ സാധ്യമായിട്ടവൻ കേവലമിപ്പോൾ അഭിമുഖനായിതോ രാവണനും വധ രാഘവനും കൂടി മേവുക ഭൂമിയിലെന്നുള്ളതല്ലിനി രാത്രിഞ്ചരേന്ദ്രനെ കൊല്ലുവൻ നിർണയം മാർത്താണ്ഡവംശത്തിലുള്ളവനാകിൽ ഞാൻ സപ്തദ്വീപങ്ങളും സപ്താംബുധികളും സപ്താജലങ്ങളും സൂര്യചന്ദ്രന്മാരും ആകാശഭൂമികൾ എന്നിവയുള്ള നാൾ പോകാതെ കീർത്തി വർദ്ധിക്കും പരിചു ഞാൻ ആയോധനെ ദശകണ്ഠനെ കൊൽവാനൊരായുധപാണിയെന്നാകിൽ നിസ്സംശയം ദേവാസുരോരക ചാരണതാപസരേവരും കണ്ടറിയേണം മമ ബലം ഇത്തമരുൾ ചെയ്തു നത്തഞ്ചരേന്ദ്രനോടസ്ത്രങ്ങളെയ്തു യുദ്ധം തുടങ്ങിയിടിനാൻ തത്സമം ബാണം നിശാചരാധീശനും ഉത്സാഹമുൾക്കൊണ്ടു തൂകിത്തുടങ്ങിനാൻ രാഘവരാവണന്മാർ തമ്മിലിങ്ങനെ മേഘങ്ങൾ മാരിചൊരിയുന്നതുപോലെ ബാണഗണം പൊഴിച്ചിടുന്നതു നേരം ഞാണൊലി കൊണ്ടു മുഴങ്ങി ജഗത്രയം സോദരൻ വീണുകിടക്കുന്നതോർത്തുള്ളിൽ ആധിമുഴുത്തു രഘുകുലനായകൻ താരേയതാതനോടേവമരുൾ ചെയ്തു ധീരതയില്ല യുദ്ധത്തിനേതും മമ ഭൂതലെ വാഴ്കയിൽ നല്ലതെനിക്കിനി ഭ്രാതാവു തന്നോടുകൂടെ മരിപ്പതും വിൽപ്പിടിയും മുറുകുന്നതില്ലേതുമേ കെൽപ്പുമില്ലാതെ ചമഞ്ഞു നമുക്കിഹ നിൽപ്പാനുമേതുമരുതു മനസ്സിനും വിഭ്രമമേറി വരുന്നതുമേൽക്കുമേൽ
ദുഷ്ടനെ കൊൽവാൻ ഉപായവും കണ്ടില്ല, നഷ്ടമായി വന്നിതു മാനവും മാനസേ. ഏവമരുൾ ചെയ്ത നേരം സുഷേണനും ദേവദേവൻ തന്നോടാശു ചൊല്ലിടിനാൻ. ദേഹത്തിനേതും നിറം പകർന്നീലൊരു മോഹമത്രേ കുമാരനെന്നു നിർണയം. വക്രനേത്രങ്ങൾക്കുമേതും വികാരമില്ല, അത്ത തീർന്നിപ്പോൾ ഉണരുമവരജൻ. എന്നുണർത്തിച്ചനിലാത്മജൻ തന്നോടു പിന്നെ നിരൂപിച്ചു ചൊന്നാൻ സുഷേണനും. മുന്നേ കണക്കെ വിശല്യകരിണിയാകുന്ന മരുന്നിന്നു കൊണ്ടുവന്നിടുക. എന്നളവേ ഹനുമാനും വിരവോടു ചെന്നു മരുന്നതും കൊണ്ടുവന്നിടിനാൻ. നസ്യവും ചെയ്തു സുഷേണനും കുമാരൻ ആലസ്യവും തീർന്നു തെളിഞ്ഞു വിളങ്ങിനാൻ. പിന്നെയും ഔഷധശൈലം കപിവരൻ മുന്നമിരുന്ന വണ്ണം തന്നെയാക്കിനാൻ. മന്നവൻ തന്നെ വണങ്ങിയാൻ തമ്പിയും നന്നായി മുറുകെ പുണർന്നിതു രാമനും. നിന്നുടെ പാരവശ്യം കാണുക കാരണം എന്നുടെ ധൈര്യവും പോയിതു മാനസേ. എന്നതു കേട്ടുര ചെയ്തു കുമാരനും ഒന്നു തിരുമനസ്സിങ്കലുണ്ടാകണം. സത്യം തപോധനന്മാരോടു ചെയ്തതും മിഥ്യയായി വന്നുകൂടാ എന്നു നിർണയം. ത്രൈലോക്യ കണ്ടകനാമിവനെ കൊന്നു പാലിച്ചു കൊള്ളുക ജഗത്രയം വൈകാതെ. ലക്ഷ്മണൻ ചൊന്നതു കേട്ടു രഘുത്തമൻ രക്ഷോവരനോടെതിർത്താൻ അതിദ്രുതം. തേരുമൊരുമിച്ചു വന്നു ദശാസ്യനും പോരിനു രാഘവനോടെതിർത്തിയിടിനാൻ. പാരിൽ നിന്നിക്ഷ്മാകു വംശതിലകനും തേരിൽ നിന്നാശരവംശതിലകനും. പോരതിഘോരമായി ചെയ്തതു നേരത്തു പാരമിളപ്പം രഘുത്തമനുണ്ടെന്നു നാരദനാദികൾ ചൊന്നതു കേൾക്കയാൽ. പാരം വളർന്നൊരു സംഭ്രമത്തോടുടൻ ഇന്ദ്രനും മാതലിയോടു ചൊന്നാൻ. മമസ്യന്ദനം കൊണ്ടു കൊടുക്ക നീ വൈകാതെ, ശ്രീരാഘവനു ഹിതം വരുമാറു നീ തേരും തെളിച്ചു കൊടുക്ക മടിയാതെ. മാതലി താനതു കേട്ടുടൻ തേരുമായി ഭൂതലം തന്നിലിഴഞ്ഞു ചൊല്ലിടിനാൻ. രാവണനോടു സമരത്തിനിന്നു ഞാൻ ദേവേന്ദ്ര ശാസനയാവിട കൊണ്ടിതു. തേരിതിലാശുകരേറുക പോരിനായി മാരുത തുല്യ വേഗേന നടത്തുവൻ. എന്നതു കേട്ടു രഥത്തെയും വന്ദിച്ചു മന്നവൻ തേരിലമ്മാറുകരേറിനാൻ. തന്നോടു തുല്യനായി രാഘവനെ കണ്ടു വിണ്ണിലം മാറൊന്നു നോക്കി ദശാനനൻ. പേമഴ പോലെ ശരങ്ങ തൂകിടിനാൻ രാമനും ഗാന്ധർവമസ്ത്രമെയ്തിടിനാൻ. രാക്ഷസമസ്ത്രം പ്രയോഗിച്ചതു നേരം രാക്ഷസരാജനും രൂക്ഷമായത്രയും. ക്രൂരനാഗങ്ങളാം അസ്ത്രത്തെ മാറ്റുവാൻ ഗാരുഢമസ്ത്രമേതു രഘുനാഥനും. മാതലിമേലും ദശാനനൻ ബാണങ്ങളെയ്തു കൊടിയും മുറിച്ചു കളഞ്ഞിതു. വാജികൾക്കും ശരമേറ്റമേറ്റു പുനരാജിയും ഘോരമായി വന്നു രഘുവരൻ. കൈകാൽ തളർന്നു തേർത്തട്ടിൽ നിൽക്കും വിധം കൈകസി നന്ദനനായ വിഭീഷണൻ. ശോകാതിരേകം കലർന്നു നിന്നിടിനാൻ ലോകരുമേറ്റം വിഷാദം കലർന്നിതും. കാലപുരത്തിനയപ്പാനിനി എന്നു ശൂലം പ്രയോഗിച്ചിതാശരാധീശനും. അസ്ത്രങ്ങൾ കൊണ്ടു തടപുറാഞ്ഞോർത്തുടൻ വൃത്രാരിതന്നുടെ തേരിലിരുന്നൊരു ശക്തിയെടുത്തയച്ചു രഘുനാഥനും. പത്തു നുറുങ്ങി വീണു തത്ര ശൂലവും. നത്തഞ്ചരേന്ദ്രനുടെ തുരകങ്ങളെ ശസ്ത്രങ്ങൾ കൊണ്ടു മുറിച്ചിതു രാഘവൻ. സാരഥി തേരും തിരിച്ചടിച്ചാർത്തനായി പോരിലൊഴിച്ചു നിർത്തിയിടിനാൻ അന്നേരം. ആലസ്യമൊട്ടകന്നൂരു നേരം തത്ര പൗലസ്ത്യനും സൂതനോടു ചൊല്ലിടിനാൻ. എന്തിനായിക്കൊണ്ടു നീ പിന്തിരിഞ്ഞു ബലാൽ അന്ധമായി ഞാൻ എത്ര ദുർബലനാകയോ. കൂടലരോടെതിർത്താൽ ഞാനൊരുത്തനോടോടിയൊളിച്ചവാറെന്നു കണ്ടു ഭവാൻ. നീയല്ല സൂതനെനിക്കിനി രാമനു, നീയതി ബാന്ധവനെന്നറിഞ്ഞേനാം.
ഇത്തം നിശാചരാധീശൻ പറഞ്ഞതിനുത്തരം സാരഥി സത്വരം ചൊല്ലിനാൻ. രാമനെ സ്നേഹമുണ്ടായിട്ടുമല്ല, മൽസ്വാമിയെ ദോഷമുണ്ടായിട്ടുമല്ലമേ, രാമനോടേറ്റു പൊരുതു നിൽക്കും നേരം ആമയം പൂണ്ടു തളർന്നതു കണ്ടു ഞാൻ. സ്നേഹം ഭവാനെ കുറിച്ചേറ്റമാകയാൽ മോഹമകലുവോളം പോർക്കളം വിട്ടു ദൂരെ നിന്നാലസ്യമെല്ലാം കളഞ്ഞിനി പോരിനടുക്കണമെന്നു കൽപ്പിച്ചത്രേ സാരഥി. താൻ അറിയേണം മഹാരഥന്മാരുടെ സാധവും വാജികൾ സാധവും വൈരികൾക്കുള്ള ജയാജയകാലവും പോരിൽ നിന്നോന്നത ദേശവിശേഷവും എല്ലാം അറിഞ്ഞു രഥം നടത്തുന്നവനല്ലോ നിപുണനായുള്ള സൂതൻ പ്രഭോം എന്നതു കേട്ടു തെളിഞ്ഞത് രാവണനൊന്നു ഉണർന്നൊരു കൈവളയും കൊടുത്തിന്നിനി നേരത്തെ തേരെടുത്താശു കൂട്ടിയിടുക. പിന്നോക്കമില്ലിനി ഒന്നുകൊണ്ടുമിടും, ഇന്നോടു നാളെയോടൊന്നു തിരഞ്ഞിടും മന്നവനോടുള്ള പോരെന്നറിക നീ. സൂതനും തേരതിവേഗേന പൂട്ടിനാൻ ക്രോധം മുഴുത്തങ്ങടുത്തിതു രാമനും തങ്ങളിലേറ്റമണഞ്ഞു പൊരുതളവങ്ങുമിങ്ങും നിറയുന്നു ശരങ്ങളാൽ. അഗസ്ത്യാഗമനവും ആദിത്യസ്തുതിയും. അങ്ങനെയുള്ള പോർ കണ്ടു നിൽക്കും നേരമെങ്ങനെയെന്നറിഞ്ഞീ അഗസ്ത്യൻ തഥാ രാഘവൻ തേരിൽ ഇറങ്ങി നിന്നിടിനാൻ ആകാശദേശാൽ പ്രഭാകര സന്നിഭൻ. വന്ദിച്ചു നിന്നു രഘുകുലനാഥൻ ആനന്ദമിയെന്നരുൾ ചെയ്താൻ അഗസ്ത്യനും അഭ്യുദയം നിനക്കാശു വരുത്തുവാനിപ്പോഴിവിടേക്കു വന്നിതു ഞാനിടോം. താപത്രയവും വിഷാദവും തീർന്നുപോം, ആപത്തു മറ്റുള്ളവയും അകന്നുപോം. ശത്രുനാശം വരും, രോഗവിനാശനം സിദ്ധിക്കും, ആയുസ്സു സൽകീർത്തി വർദ്ധനം നിത്യമാദിത്യ ഹൃദയമാം മന്ത്രമിതുത്തമമെത്രയും ഭക്തിയാ ജപിക്കടോ. ദേവാസുരോരഗചാരണ കിന്നര താപസഗുഹ്യക യക്ഷരക്ഷോഭൂത കിം പുരുഷാപ്സരോ മാനുഷാദ്യന്മാരും സമ്പ്രതി സൂര്യനെ തന്നെ ഭജിപ്പതും ദേവകളാകുന്നതാദിത്യനാകിയ ദേവനത്രേ പതിനാലു ലോകങ്ങളും രക്ഷിപ്പതും നിജരശ്മികൾ കൊണ്ടവൻ ഭക്ഷിപ്പതും അവൻ കൽപ്പകാലാന്തരേ. ബ്രഹ്മനും വിഷ്ണുവും ശ്രീ മഹാദേവനും ഷൺമുഖൻ താനും പ്രജാപതി വൃന്ദവും ശക്രനും വൈശ്വാനരനും കൃതാന്തനും രക്ഷോവരനും വരുണനും വായുവും യക്ഷാധിപനും ഈശാനനും ചന്ദ്രനും നക്ഷത്രജാലവും ധിക്കരി വൃന്ദവും വാരണവക്ത്രനും ആര്യനും മാരനും താരാഗണങ്ങളും നാനാഗ്രഹങ്ങളും അശ്വിനിപുത്രരും അഷ്ടവസുക്കളും വിശ്വദേവന്മാരും സിദ്ധരും സാധ്യരും നാനാപിതൃക്കളും പിന്നെ മനുക്കളും ദാനവന്മാരും ഉരഗസമൂഹവും വാരസമാർത്തു സംവത്സര കൽപ്പാധികാരകനായതും സൂര്യനിവൻ തന്നെ. വേദാന്തവേദ്യനാം വേദാത്മകനിവൻ വേദാർത്ഥ വിഗ്രഹൻ വേദജ്ഞസേവിതൻ പൂഷാവിഭാകരൻ മിത്രൻ പ്രഭാകരൻ ദോഷാകരാത്മകൻ ത്വഷ്ടാദിനകരൻ ഭാസ്കരൻ നിത്യൻ അഹസ്കരനീശ്വരൻ സാക്ഷി സവിതാ സമസ്തലോകേക്ഷണൻ ഭാസ്വാൻ വിവസ്വാൻ നഭസ്വാൻ ഗഭസ്തിമാൻ ശാശ്വതൻ ശംഭു ശരണ്യൻ ശരണദൻ ലോകശിശിരാരി ഘോരതിമിരാരി ശോകാപഹാരി ലോകാലോക വിഗ്രഹൻ ഭാനുഹിരണ്യഗർഭൻ ഹിരണ്യേന്ദ്രിയൻ ദാനപ്രിയൻ സഹസ്രാംശു സനാതനൻ സത്വാശ്വൻ അർജുനാശ്വൻ സകലേശ്വരൻ സുപ്തജനാവപ്രബോധപ്രദൻ മംഗലൻ ആദിത്യനർക്കകരുണൻ അനന്തനൻ അനന്തകൻ ജ്യോതിർമയൻ തപനൻ സവിതാരവി വിഷ്ണു വികർത്തനൻ മാർത്താണ്ഡൻ അംശുമാൻ ഉഷ്ണകിരണൻ മിഹിരൻ വിരോചനൻ പ്രദ്യോതനൻ പരൻ
खद्योदनुद्योदनद्वयन् विद्या विनोदन् विभावसु विश्वसृष्टिस्थितिसंहारकारणन् विश्ववन्द्यन् महाविश्वरूपन् विभुं विश्वविभावनन् विश्वैकनायकन् विश्वासभक्तियुक्तनां गतिप्रदन् चण्डगिरणन् तरणि दिनमणि पुण्डरीकप्रबोधप्रदन् अर्यमां द्वादशात्मा परमात्मा परापरन् आदिदेयन् जगदादिभूतन् शिवन् खेदविनाशनन् केवलात्मबिन्दुनादात्मगन् नारदादिनिषेविदन् ज्ञानस्वरूपन् अज्ञानविनाशनन् ध्यानिच्चुकोल्गनी नित्यमिद्देवने सन्ददं भक्त्या नमस्करिचीडुग सन्दापनाशकराय नमो नमः अन्धकारान्धकराय नमो नमः चिन्तामणे चिदानन्दाय ते नमः निहारनाशकराय नमो नमः मोहविनाशकराय नमो नमः शान्ताय रौद्राय सौम्याय घोराय कान्तिमदां कान्तिरूपाय ते नमः स्थावरजङ्गमाचार्याय ते नमो देवाय विश्वैकसाक्षिणे ते नमः सत्यप्रधानाय तत्त्वाय ते नमः सत्यस्वरूपाय नित्यं नमो नमः इत्थमादित्यहृदयं जपिच्चुनि शत्रुक्षयं वरुत्तीडुग सत्वरं चित्तं तेलिञ्ञगस्त्योक्ति केटत्रयं भक्तिवर्धिच्चुकागुल्स्थनं गोपिनान् पिन्ने विमानवुमेरि महामुनिजन्नु वीणाधरो वान्दे मरुविनान्।